ഭാസ്കർ ഓർമ്മയായിട്ട് 2 വർഷമാകുന്നു. ഇതിനിടയിൽ 3-ാമത്തെ അന്വേഷണത്തിലാണ് ഇപ്പോൾ കളമൊരുങ്ങുന്നത്. കേസ് CBI ഏറ്റെടുത്തിരിക്കുകയാണ്. അതേസമയം മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തുവരികയാണ്. ബാലഭാസ്കറിന്റെ മരണത്തിലെ അന്വേഷണം അട്ടിമറിച്ചത് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷാണ് എന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അപകട സമയത്ത് ബാലഭാസ്കറാണ് വണ്ടി ഓടിച്ചതെന്നും മൊഴി നൽകിയ KSRTC ഡ്രൈവർ CAജിയുടെ പുതിയ ജോലിയാണ് സംശയങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. അജി ഇപ്പോൾ UAE കോൺസുലേറ്റ് വഴി UAE സർക്കാരിന്റെ കീഴിൽ ഡ്രൈവറായത് ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്നു. അജിക്ക് ഈ ജോലി കിട്ടിയത് സ്വപ്ന സുരേഷിന്റെ സ്വാധീനത്തിലാണെന്നാണ് സൂചന. അപകടസ്ഥലത്ത് സരിത്തിനെ കണ്ടുവെന്ന കലാഭവൻ സോബിയുടെ മൊഴിയും ഇതിനോടൊപ്പം ചേർത്തു വായിക്കേണ്ടതുണ്ട്. അജിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അപകട മരണം എന്ന തരത്തിൽ കേസ് അവസാനിപ്പിക്കാൻ പോലീസ് തീരുമാനിച്ചത്. ബാലഭാസ്കറിന്റെ കാറിന് പിന്നിൽ ഈ ബസ്സും ഉണ്ടായിരുന്നു. ബാലുവിന്റേത് അപകട മരണമാണെന്ന് അജി മൊഴി നൽകുകയും ചെയ്തു. അതോടെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ ബന്ധത്തെപ്പറ്റിയുള്ള ചർച്ചകൾ അവസാനിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ കേസിന് വഴിത്തിരിവാവുകയാണ്. അജിയുടെ മൊഴിയിൽ ഏറെ ദുരൂഹതകൾ ഉണ്ടായിരുന്നു. ബാലഭാസ്കറാണ് വണ്ടി ഓടിച്ചതെന്ന് വരുത്താനും ശ്രമം നടന്നിരുന്നു. ഇതെല്ലാം ഇനി സംശയനിരയിലായിരിക്കും കാണുക. ഇതിനിടെ 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ബാലഭാസ്കറിന്റെ ഡ്രൈവർ അർജുൻ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കോടതിയെ സമീപിച്ചിരുന്നു. അപകട സമയത്ത് കാർ ഓടിച്ചത് ബാലഭാസ്കറാണെന്നാണ് ഹർജിയിലെ വാദം. എന്നാൽ അപകട സമയത്ത് കാർ ഓടിച്ചത് ബാലഭാസ്കർ അല്ലെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഇതിനിടെ കേസിന്റെ അന്വേഷണം CBI ഏറ്റെടുത്തിരിക്കുകയാണ്. ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കൾ പ്രതികളായ സ്വർണ്ണക്കടത്ത് കേസിലെ 25 പേർ ഇപ്പോഴും ഒളിവിലാണ്. 8 പേർക്കെതിരെ കേസെടുത്തെങ്കിലും 2 പേർ ഒഴികെ എല്ലാവരും പുറത്തിറങ്ങിയതോടെ പ്രതികളെ പിടികിട്ടാ പുള്ളികളായി പ്രഖ്യാപിക്കാൻ തുടങ്ങി. കേരളത്തിലേക്ക് 700 കിലോ സ്വർണം കടത്തിയെന്നതാണ് DRI കണ്ടെത്തൽ. ബാലഭാസ്കറിന്റെ മരണം അന്വേഷിക്കുന്ന CBI സംഘം ഈ സ്വർണ്ണക്കടത്തിലെ ഇടപാടുകളും അന്വേഷിച്ചേക്കും. കോൺസുലേറ്റ് സ്വർണ്ണക്കടത്തിന് മുൻപ് കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണവേട്ടയായിരുന്നു ഇത്. കസ്റ്റംസ് സൂപ്രണ്ടും ബാലഭാസ്കറിന്റെ 2 സുഹൃത്തുക്കളും അടക്കം 9 പേരാണ് അന്ന് അറസ്റ്റിലായത്. അപകട സമയത്ത് കാറിന് പിന്നിലുണ്ടായിരുന്ന KSRTC ബസിന്റെ ഡ്രൈവർ അജിയുടെ മൊഴിയിലും ക്രൈംബ്രാഞ്ച് സംഘം പൊരുത്തക്കേട് അന്ന് കണ്ടെത്തിയിരുന്നു. കാറ് മരത്തിലേക്കിടിച്ച് കയറിയതിന് അജി സാക്ഷിയാണ്. ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്നത് ബാലഭാസ്കറാണെന്നാണ് അജിയുടെ മൊഴി. വേഷം ടീഷർട്ടും ബർമുഡയുമാണെന്നാണ് അജി പറയുന്നത്. എന്നാൽ ഈ വേഷം ധരിച്ച് കാറിലുണ്ടായിരുന്നത് അർജുനായിരുന്നു. ബാലഭാസ്കർ കുർത്തയാണ് ധരിച്ചിരുന്നത്. ഇതോടൊപ്പം എടുത്ത മറ്റ് സാക്ഷിമൊഴികളുടെ വൈരുദ്ധ്യവും കേസ് കൂടുതൽ സങ്കീർണമാക്കി. അതിനിടയിൽ ബാലഭാസ്കറിനെതിരെ നടന്നത് കൊലപാതക ശ്രമമാണെന്ന സംശയങ്ങളും കേസിനെ പല വഴികളിലേക്കും തിരിച്ചുവിട്ടു. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ കാര്യങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് കൊണ്ടെത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, ടോപ് ന്യൂസ്, കേരള.